Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലെ അടുത്ത വീഡിയോ ആയിട്ടാണ്. കുറുക്ക് കാളൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതുകൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ കുറുക്ക് കാളൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നേന്ത്രക്കായും ചേനയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ നേന്ത്രക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു ചേനയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് കുഴഞ്ഞു പോവും. അപ്പോൾ അത് നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കുറുക്ക് കാളൻ ഞാൻ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നേന്ത്രക്കായും ചേനയുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കഷ്ണത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണത്തിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 3/4 കപ്പോളം വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കഷ്ണം മുങ്ങിക്കിടക്കുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ കഷ്ണങ്ങളൊന്നും ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോവാത്ത തരത്തിൽ നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യത്തിന് പുളിയുള്ള തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറുക്ക് കാളൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ തൈര് എടുത്തിരിക്കുന്നത് കട്ടയൊന്നും കൂടാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കാളനിലേക്ക് ചേർക്കുമ്പോൾ തൈര് പിരിഞ്ഞു പോവും. പിന്നെ നല്ല കട്ടിയുള്ള തൈര് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങയുടെ 3/4 ഭാഗത്തോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ നല്ലപോലെ ചേർത്താലാണ് നമ്മുടെ കാളനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി തേങ്ങയിലേക്ക് 2 പച്ചമുളക് കൂടെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തേങ്ങ കണ്ടില്ലേ നല്ല പോലെ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ല പോലെ തന്നെ കണ്ടില്ലേ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോയിട്ടുമില്ല, കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മുടെ കഷ്ണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഒരുപാട് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നല്ല പോലെ അടിച്ചു വെച്ചിട്ടില്ലേ ആ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് കഷ്ണത്തിലൊക്കെ പിടിക്കുന്ന പോലെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് തൈര് നല്ലൊരു തിള വന്ന് തുടങ്ങും കേട്ടോ. ആ തിളച്ച് വന്ന് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തൈരൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ തിളച്ച് വന്ന് തുടങ്ങി. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയും പച്ചമുളകും ജീരകമൊക്കെ ഉണ്ടല്ലോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. കഷ്ണത്തിലൊക്കെ നല്ല പോലെ ഒന്ന് പിടിക്കുന്ന പോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുറുക്ക് കാളനല്ലേ ഉണ്ടാക്കുന്നത്, കണ്ടില്ലേ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നല്ല പോലെ ഒന്ന് കുറുകി വന്ന് തുടങ്ങി. അപ്പോൾ നമ്മുടെ കുറുക്ക് കാളൻ ഇരിക്കുന്തോറും ഒന്നും കൂടി കുറുകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് വറ്റിച്ചെടുക്കരുത്. ഇതുപോലൊക്കെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ നല്ല പോലെ ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കണം. ഇനി നമ്മുടെ കുറുക്ക് കാളനിലേക്ക് കടുക് വറുത്തിടുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവാപ്പൊടി ചേർത്ത് കൊണ്ട് തന്നെ നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഉണക്കമുളക് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുക് വറുത്തതൊക്കെ നമ്മുടെ കാളനിലേക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് ഓണ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. എല്ലാറ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുറുക്ക് കാളൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.